തുമ്പിക്കൈയിലമർന്നപൊൻകലശവും മറ്റുള്ള കൈപത്തിലും നാരങ്ങാഗദയം കരിമ്പുധനുഷാശൂലം തഥാ ചക്രവും പിന്നെ പങ്കജമുട്ട് പാശമുടനെ നീലോൽപ്പലം നെല്ലുമായി കൊമ്പും കൊണ്ടരുളും വിനായകനെനിക്കേറ്റം തുണച്ചീടണേ കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം വാൽമീകേ മുനിസിംഹസ്യ കവിതാവനചാരിണാ ശൃണ്വൻ രാമകഥാനാദം കോ നയാതി പരാം ഗതിം യഃ പിബൻ സതതം രാമചരിതാമൃതസാഗരം അതൃപ്തസ്ഥം മുനിം വന്ദേ പ്രാചേതസമകൽമഷം ഗോഷ്പതീകൃതവാരാശിം അശകീകൃതരാക്ഷസം രാമായണ മഹാമാലാരത്നം വന്ദേ അനിലാത്മജം അഞ്ജനാനന്ദനം വീരം ജാനകീശോകനാശനം കപീശമക്ഷഹന്താരം വന്ദേ ലങ്കാഭയങ്കരം കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ ശ്രീ ഗോവിന്ദായ നമോ നമ നമസ്കാരം. രാമായണ ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. കുംഭകർണൻ മരിച്ചൊരു വൃത്താന്തവും കമ്പം വരുമാറു കേട്ടു ദശാനനൻ. മോഹിച്ചു ഭൂമിയിൽ വീണു പുനരുടൻ മോഹവും തീർന്നു മുഹൂർത്തമാത്രം കൊണ്ട് പിന്നെ പലതരം ചൊല്ലി വിലാപിച്ചു ഖിന്നനായാൻ ഒരു ഖിന്നനായൊരു ദശഗ്രീവനേത്തത ചെന്നു തൊഴുതു പറഞ്ഞു തൃശീരസ്സും ഉന്നതനായോരതീകായ വീരനും ദേവാന്തകനും നരാന്തകനും മുഹൂരേവം മഹോദരനും മഹാപാർശ്വനും മത്തൻ ഉന്മത്തൻ ഒരുമിച്ചതി ശക്തിയേറിയിടും നിശാചര വീരന്മാർ എട്ടുപേരും സമരത്തിനൊരും പെട്ടു ദുഷ്ടനാം രാവണൻ തന്നോട് ചൊല്ലിനാൻ ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. കുംഭകർണ വധം ആണ് തൊട്ടു മുമ്പത്തെ ഭാഗത്തിൽ നാം കേട്ടിട്ടുണ്ടായിരുന്നത്. കുംഭകർണൻ വീണതോടുകൂടിയിട്ട് ഭൂമിയുടെ പകുതി ഭാരം അങ്ങട്ടില്ലാണ്ടായി തീർന്നു. ഇവിടെതാ ആ കുംഭകർണ വധം രാവണന്റെ ചെവിയിലെത്തി. ഇനി ആരെയാണ് താൻ യുദ്ധത്തിന് പറഞ്ഞേക്കുക? പലരെയും പറഞ്ഞേക്കണ്ട. ഇവരൊക്കെ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് പോണതല്ലാതെ ആരും തിരിച്ചു വരണില്ല. പക്ഷെ പോണത് എങ്ങട്ടാ? പോണത് ഭഗവാനടുത്തേക്കാണ്. ഇനി ആരെ വേണം യുദ്ധത്തിന് പറഞ്ഞേക്കാൻ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തൃശിരസ് അതികായൻ മുതലായിരിക്കുന്ന രാക്ഷസരിലെ മഹാരഥന്മാര് ഒരുങ്ങി പുറപ്പെട്ടത്. അവര് രാവണനെ നമസ്കരിച്ചു. രാവണൻ പലതരത്തിലുള്ള ദിവ്യ ആയുധങ്ങളൊക്കെ അവർക്ക് കൊടുത്തു. അത്യുഗ്രമായിരിക്കുന്ന ആ യുദ്ധത്തില് രാമാദികള് തൃശിരസ് അതികായൻ മുതലായവരൊക്കെ ഇല്ലാതാക്കി തീർത്തു. ആകെ കൂടി വിഷമായി ഈ രാവണന്. അദ്ദേഹം സ്വയം പറഞ്ഞു, മക്കള് തമ്പിമാര് മരുമക്കള് എല്ലാവരും ഇല്ലാതായിക്കൊണ്ടിരിക്കുക ചെയ്യണത്. ഇനി ഞാൻ എങ്ങനെയാ ഇനി പിടിച്ചു നിൽക്കുക? ഇനിയിപ്പോ എന്താണ് ചെയ്യേണ്ടത്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നാണ്. അപ്പോഴാണ് മകനായിരിക്കുന്ന ഇന്ദ്രജിത്ത് മേഘനാഥൻ
അച്ഛൻ്റെ അടുത്തേക്ക് വരുന്നത്. രാവണനെ നമസ്കരിച്ചിട്ട് പറഞ്ഞു, എന്നെ അനുവദിച്ചാൽ ഞാൻ തീർച്ചയായിട്ടും യുദ്ധം ചെയ്തിട്ട് നിവൃത്തിയില്ലെങ്കിൽ ബ്രഹ്മാസ്ത്രം വരെ പ്രയോഗിച്ചിട്ട് രാമാദികളൊക്കെ ഇല്ലാതാക്കി തീർത്തിട്ട് ഞാനിത് പോന്നോളാം, എന്നെ അനുഗ്രഹിച്ചാലെന്ന് പറഞ്ഞു. അങ്ങനെ ഉഗ്രനായിരിക്കുന്ന ഇന്ദ്രജിത്ത് യുദ്ധത്തിനായിട്ട് പുറപ്പെടുന്നു. മായാ യുദ്ധമാണ് ഇന്ദ്രിയത്തിൻ്റെ. ചതി നല്ലോണമുണ്ട് ഈ മേഘനാഥന്. ഇദ്ദേഹം എന്താ ചെയ്തെന്ന് വെച്ചാൽ മേഘങ്ങളുടെ ഇടയിൽ മറഞ്ഞു നിന്നു, അസ്ത്രവരുഷം ചുരിയാൻ തുടങ്ങി. മഴ പെയ്യണത് പോലെ ഈ രാഘവാദികളുടെ നേർക്ക് അസ്ത്രങ്ങൾട്ട് പ്രയോഗിച്ചു. ഈ അസ്ത്രപ്രഹരേറ്റ് വാനരന്മാര് എല്ലാം വീണു, രാമാദികളും മോഹാലസ്യപ്പെട്ട് വീഴുകയാണത്. അപ്പൊ ഈ രാമാദികളെ ഇല്ലാതായി തീർന്നു എന്ന് സന്തോഷിച്ച് വിജയ ആഘോഷത്തോടു കൂടിയിട്ട് ഇന്ദ്രജിത്ത് ഇതാ അകത്തേക്ക് ലങ്കയിലേക്ക് പോകണം. ഇവിടെ അന്നത്തെ ആ യുദ്ധത്തിൽ മേഘനാഥൻ മായായുദ്ധം ചെയ്യും എന്നറിയാം. ഇത് അറിഞ്ഞതായിരിക്കുന്ന വിഭീഷണൻ എന്താ ചെയ്തെച്ച അന്നത്തെ യുദ്ധത്തിന് മാറി നിന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ യുദ്ധക്കളത്തില് എല്ലാവരും വീണ് കിടക്കേണ്ട, അവരുടെ ഇടയിലൂടെ ആ വിഭീഷണൻ ഇങ്ങനെ നടന്നു. ആർക്കെങ്കിലും അനക്കുണ്ടോ എന്ന് നോക്കിയിട്ടാണ് നടക്കുന്നത്. അപ്പോഴാണ് വൃദ്ധനായിരിക്കുന്ന ജാംബവാൻ ഒരു ഭാഗത്ത് കിടക്കേണ്ട. ജാംബവാനാണെന്ന് വെച്ചാൽ കണ്ണ് തുറക്കാൻ വയ്യ, കണ്ണിൽ മുഴുവൻ രക്തമാണ്. ഇവിടെ ശബ്ദം കൊണ്ട് മനസ്സിലായി വിഭീഷണനാണെന്ന് മനസ്സിലായി. വിഭീഷണ എന്തപ്പ ഉണ്ടായത്, എല്ലാവരും വീണു അല്ലേ? അപ്പൊ വിഭീഷണൻ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, എല്ലാവരും വീണിട്ടുണ്ട്. അപ്പൊ ജാംബവാൻ എടുത്തു ചോദിച്ചു, ഹേ വിഭീഷണ, ആ വീണവരുടെ കൂട്ടത്തില് ഹനുമാന് ബോധമുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. അപ്പൊ ഹനുമാന് ബോധമുണ്ടോ എന്ന് നോക്കാനായിട്ട് പറഞ്ഞ സമയത്ത് തൊട്ടടുത്ത് തന്നെയാണ് ആഞ്ജനേയർ കിടക്കുന്നത്. അദ്ദേഹം രണ്ട് കൈ അങ്ങോട്ട് ഉയർത്തി, എനിക്കൊന്നും പറ്റിയില്ല, ഞാനിതാ ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ വിഭീഷണൻ ചോദിച്ചു, അല്ല ജാംബവാനെ, അങ്ങ് എന്താണ് ഈ ഹനുമാനെ പ്രത്യേകമായിട്ട് അന്വേഷിക്കാൻ കാരണം? രാഘവന്മാരെ അങ്ങ് അന്വേഷിച്ചില്ല, അതായത് രാമകൃഷ്ണന്മാരെ കുറിച്ച് അങ്ങ് ചോദിച്ചില്ല, അങ്ങയുടെ രാജാവായിരിക്കുന്ന സുഗ്രീവന്റെ വൃത്താന്തം അങ്ങ് ചോദിച്ചില്ല, അംഗദനെ കുറിച്ച്, യുവരാജാവായിരിക്കുന്ന അംഗദനെ കുറിച്ച് അങ്ങ് ചോദിച്ചില്ല. എന്തുകൊണ്ടാണ് ഈ ഹനുമാന് ജീവനുണ്ടോ എന്ന് പ്രത്യേകം ചോദിക്കാൻ കാരണം? അപ്പൊ ഇവിടെ ജാംബവാൻ പറഞ്ഞു, വിഭീഷണ, അതെന്താ കാരണം എന്ന് വെച്ചാൽ ഹനുമാന് ജീവനുണ്ടോ എന്നാ എല്ലാവർക്കും ജീവനുണ്ട്. ഹനുമാനില്ലേ, ഹനുമാനില്ലെങ്കിൽ എന്നാ പിന്നെ ബാക്കി ആരുണ്ടായിട്ടും കാര്യമൊന്നുമില്ല. ആഞ്ജനേയര് ഓടി വന്നു, ഒന്ന് നമസ്കരിച്ചു, ജാംബവാനെ നമസ്കരിച്ചു. ഞാനിതല്ലോ മരിച്ചീലെന്നവൻ കാൽക്കൽ ആമോദം ഉൾക്കൊണ്ടു വീണോ വണങ്ങിനാൻ ഗാഢമായി ആശ്ലേഷവും ചെയ്തു ജാംബവാൻ കൂടെ തലയിൽ മുകർന്നു ചൊല്ലിയിടിനാൻ. വയ്യ ജാംബവാനെ, എങ്കിൽ അദ്ദേഹം എഴുന്നേറ്റിരുന്നു. ഹനുമാനെ തൻ്റെ അടുത്തിരുത്തി ഒന്ന് ആലിംഗനം ചെയ്ത് വളരെയധികം വാത്സല്യത്തോടു കൂടിയിട്ട് ഭഗവാൻ ആഞ്ജനേയരോട് ജാംബവാൻ പറയുന്നു, മേഘനാദാസ്ത്രങ്ങളേറ്റു മരിച്ചൊരു ശാഖാമൃഗങ്ങളെയും പിന്നെ നമ്മുടെ രാഘവന്മാരെയും ജീവിച്ചിരുത്തുവാൻ ആകുന്നവരാരുമില്ല നീ എന്നിയേ. ആഞ്ജനേയ, ഇപ്പൊ നമ്മുടെ കൂട്ടത്തിൽ എല്ലാവരും വീണുമല്ലോ, ഇനി ഇവരൊക്കെ എഴുന്നേപ്പിക്കണമെങ്കിൽ അങ്ങേക്കല്ലാതെ വേറൊരാൾക്കത് സാധിക്കില്ല. ഒരു സൂത്രം പറഞ്ഞുതരാം, ശ്രദ്ധിച്ച് കേൾക്ക. പോകവേണം നീ ഹിമാവാനയും കിടന്നാകുല മറ്റോ കൈലാസ ശൈലത്തോളം കൈലാസ സന്നിധിയെങ്കിൽ ഋഷഭാദ്രിമേലുണ്ട് ദിവ്യൌഷധങ്ങൾ അറിയുക നീ. ഒട്ടും വൈകരുത്, മനസ്സിന്റെ വേഗതയാണ് അങ്ങേക്ക്. അങ്ങ് വേണ്ടതെന്ന് വെച്ചാൽ നേരെ ഹിമഗിരിയിലേക്ക് പോവാ. കൈലാസത്തിൻ്റെ അടുത്ത് ഋഷഭാദ്രിയുണ്ട്, ആ ഋഷഭാദ്രിയില് ദിവ്യമായിട്ടുള്ള ചില ഔഷധങ്ങളൊക്കെയുണ്ട്, ആ ഔഷധങ്ങളൊക്കെ ശേഖരിച്ച് കൊണ്ടുവരാം. അതിന്റെ പേരും പറഞ്ഞുതരാം, നാല് തരത്തിലുള്ള ദിവ്യ ഔഷധങ്ങളാണത്. ആ പേരും പറഞ്ഞുതരാം, മുമ്പിൽ വിശല്യകരണി എന്നൊന്നെടോ വിംബുസന്ധാനകരേണി, മൂന്നാമതും നാലൂ സുവർണകരേണി, നാലാമതോ ചൊല്ലുവൻ ഞാൻ മൃതസഞ്ജീവനി സഖേ. അജനയ ഒട്ടും വൈകരുതേ, വിശല്യകരണി, സന്ധാനകരണി, സുവർണകരണി, മൃതസഞ്ജീവനി.
അപ്പൊ ഈ മരുന്ന് കണ്ടുപിടിച്ചിട്ട് എത്രയും വേഗം എത്രത്തോളം എളുപ്പം അങ്ങേക്ക് പോയിട്ട് വരാൻ സാധിക്കുമോ അത്രത്തോളം എളുപ്പം പോവുക, ആ മരുന്നുകള് ശേഖരിച്ച് കൊണ്ടുവരിക. ദ്രോണാചലം കാണാം, ഋഷഭാദ്രി കാണാം, ആ രണ്ട് ശൃംഗങ്ങളുടെ ഇടയിലായിട്ടാണ് ഈ ഔഷധങ്ങള് ഉണ്ടാവുക. വേഗം പോയിക്കോളൂ, ഒട്ടും അമാന്തിക്കരുത്, അങ്ങല്ലാതെ വേറൊരു ആശ്രയം ഇല്ല, വേഗം തന്നെ പോവുക, ഒട്ടും വൈകരുത് എന്നും പറഞ്ഞു. ഇത് കേട്ട് ആഞ്ജനേയർക്ക് സന്തോഷം. അദ്ദേഹം ജാമ്പവാനും തൊഴുതു, നമസ്കരിച്ചു, കുതിച്ചു, വടക്കോട്ട് ഹിമഗിരി ലക്ഷ്യമാക്കിയിട്ട് ആഞ്ജനേയര് യാത്രയാവണം. മാരുതനന്ദനൻ ഔഷധത്തിനങ്ങ് മാരുത വേഗേന പോയതറിഞ്ഞൊരു ചാരവരന്മാർ നിശാചരാധീശനോടരുമറിയാതെ ചെന്നു ചൊല്ലിയിടിനാൻ. ആഞ്ജനേയര് ഔഷധത്തിനായിട്ട് ഈ ഋഷഭാദ്രി അന്വേഷിച്ച് ഹിമാലയത്തിലേക്ക് കൈലാസത്തിനടുത്തേക്ക് പോയതായിരിക്കുന്ന വിവരങ്ങള് ചാരന്മാര് വഴി രാവണൻ അറിഞ്ഞു. ഈ രാവണന് ആകെ പരിഭ്രമൻ. എന്താച്ചാൽ സ്വതവേ ആഞ്ജനേയരെ നല്ല പേടിയുള്ള ആളാണ് ഈ രാവണൻ. ആഞ്ജനേയർ പോയി കഴിഞ്ഞ കാര്യം സാധിച്ചിട്ടല്ലാതെ മടങ്ങി വരില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ മാർഗത്തില് എന്തെങ്കിലും ഒരു തടസ്സം ഉണ്ടാക്കിയെന്നേ മതിയാവുള്ളൂ. ഇനി ആരെ വേണം അങ്ങോട്ട് പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട്? ശ്രദ്ധിക്കണേ, ഭഗവാന്റെ അടുത്ത് പോയിട്ട് ആഞ്ജനേയരാര പരമഭക്തനാണ്, സക്ഷാൽ ഭഗവാൻ തന്നെയാണ്, ശങ്കരഭഗവാന്റെ അംശമാണ്. അപ്പൊ ഭഗവാന്റെ അടുത്ത് പോയിട്ട് കാര്യം നടക്കണമെങ്കിൽ അതിന് ഭക്തിയും ശ്രദ്ധയും വിശ്വാസവും ഉള്ള ഒരാളെ വേണം ആ ഭഗവാന്റെ അടുത്തേക്ക് പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് കാലനേമി എന്ന ഒരു രാക്ഷസന്റെ പേര് ഓർമ്മ വന്നത്. ഈ കാലനേമിയാണെങ്കിൽ ഇപ്പൊ മാനസാന്തരം മനസ്സ് മാറി സാത്വിക ഭാവത്തിലേക്ക് വന്നിരിക്കുന്ന സമയമാണ്. അദ്ദേഹത്തിന് ഈ നാമജപം ദേവാലയം നമസ്കാരം ഒക്കെ ഉണ്ട്, മാരീചനം പോലെ തന്നെയാണ്. അങ്ങനെ രാത്രിക്ക് രാത്രി ഈ രാവണൻ കാലനേമിയുടെ ആശ്രമത്തിലേക്ക് ചെന്നു, കാലനേമിയോട് ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ കാലനേമി ഒരു നിമിഷം ഒന്ന് ധ്യാനത്തിൽ ഇരുന്നിട്ട് പതുക്കെ കണ്ണു തുറന്ന് രാവണനോട് പറയുന്ന ചില വാക്കുകളുണ്ട്, ശ്രദ്ധിക്കേണ്ടതാണ് കാലനേമിയുടെ വാക്യങ്ങൾ. അദ്ദേഹം പറഞ്ഞു, സാവേദജ്ഞ സർവജ്ഞ ലങ്കേശ്വര സാമമാം എന്നുടെ വാക്കു കേൾക്കണമേ, നിന്നെ കുറിച്ചു മരിപ്പതേനിക്കാലം എന്നുള്ളിലേതും മടിയില്ല നിശ്ചയം. സാമവേദജ്ഞ, സാമവേദിയാണ് രാവണൻ. ഹേ സർവജ്ഞ, നല്ല അറിവുള്ള ആളാണ്, ജ്ഞാനിയാണ് ഈ രാവണൻ. 10 തലയാണ് അദ്ദേഹത്തിനുള്ളത്. അപ്പൊ എന്താ ഈ 10 തല എന്ന് പറഞ്ഞു കഴിഞ്ഞ? 10 തല എന്ന് പറഞ്ഞാൽ 4 വേദവും 6 ശാസ്ത്രവും. അപ്പൊ ഈ ഒരു തലയുടെ അകത്തന്നെ ഈ 10 തലയിൽ കൊള്ളുന്ന സംഗതികള് അവിടെയുണ്ട്. അപ്പൊ മഹാപണ്ഡിതനായിരിക്കുന്ന ആളെ, ജ്ഞാനിയായിരിക്കുന്ന ആളെന്നെയാണ് രാവണൻ. അതാണ് സർവജ്ഞ എന്ന് ഈ ലങ്കേശ്വരനെ കാളിനേമി വിശേഷിപ്പിക്കുന്നത്. എന്നാലും സാമമാം എന്നുടെ വാക്കു കേൾക്കണമേ. അപ്പൊ അങ്ങേക്ക് ആപത്തുണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന ആളല്ല ഞാൻ. അപ്പൊ ചില കാര്യങ്ങള് എനിക്ക് അങ്ങയോട് പറയാണ്ട്, എന്താച്ചാൽ അങ്ങേക്ക് വേണ്ടിയിട്ട് മരിക്കാൻ എനിക്കൊരു മടിയുമില്ല. ആരെ പോലെ? മാരീചനെ പോലെ ഞാൻ മരിക്കാൻ തയ്യാറാണ്, എനിക്കൊരു മടിയുമില്ല. പക്ഷെ അങ്ങ് ചിന്തിക്കുക, അങ്ങയുടെ മക്കള്, മരുമക്കള്, മക്കളുടെ നല്ല മക്കള്, ഭൃത്യര് ഒക്കെ മരിച്ചു, നീ ജീവിച്ചിരുന്നിട്ടു ദുഃഖമൊഴിഞ്ഞെന്തൊരു ഫലമുള്ളതും. ഇവരൊക്കെ മരിച്ചു, അങ്ങ് മാത്രം ബാക്കിയായി. എന്ത് കാര്യമാണുള്ളത് അങ്ങേക്ക്? ഈ രാജ്യം കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? എന്തു രാജ്യം കൊണ്ട് പിന്നെ ഒരു ഫലം, എന്തോ ഫലം തവ ജാനകിയെ കൊണ്ടും ഹന്ത ജടാത്മകമായ ദേഹം കൊണ്ടും എന്തോ ഫലം തവ ചിന്തിച്ചു കാണോ. 10 തലയിലെ അങ്ങേക്ക് ഒന്ന് ആലോചിച്ചൂടെ? അങ്ങയുടെ ബന്ധുക്കളും മിത്രവർഗങ്ങളും മക്കളും മക്കളുടെ മക്കളും മരുമക്കളും ഒക്കെ പോയി, അങ്ങ് മാത്രം ബാക്കിയായി, സീതയുണ്ട്, എന്ത് ഫലമാണുള്ളത്? ഈ നശിക്കണതായിരിക്കുന്ന ഈ ശരീരം കൊണ്ട് പിന്നെ എന്ത് പ്രയോജനമാണുള്ളത്? ഒരു പ്രയോജനവുമില്ല. ഹേ, അതുകൊണ്ട് അങ്ങയുടെ നന്മയ്ക്ക് വേണ്ടി ഞാൻ പറയുന്നു, ശ്രദ്ധിച്ചു കേൾക്കണം. സീതയെ രാമന് കൊണ്ടു കൊടുത്തു നീ സോദരനായി കൊണ്ടു രാജ്യവും നൽകുക,
കാനനം തന്നിൽ മുനിവേഷവും പൂണ്ടോ മാനസശുദ്ധിയോടും കൂടി നിത്യവും. മറ്റുള്ളവർ പറഞ്ഞിരുന്ന ഒന്നുകൂടെ ഒരു പടിയോടെ മുന്നോട്ട് പോയിക്കൊണ്ടാണ് ഈ കാലനേമിയുടെ സംസാരം. അദ്ദേഹം പറഞ്ഞെന്ന് വെച്ചാൽ രാമന് സീതയെ കൊണ്ട് കൊടുക്കുക, ഈ രാജ്യം വിഭീഷണനായിക്കൊണ്ട് കൊടുക്കുക. അപ്പൊ എന്താ വിഭീഷണനായിക്കൊണ്ട് കൊടുക്കുക എന്ന് പറയാൻ കാരണം വെച്ചാൽ, ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ലങ്കേശ്വരനായിട്ട് വിഭീഷണനെ ഇതിനകം വാഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭഗവാൻ ഒരു സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ അത് നശിക്കാത്ത സ്ഥാനം, അല്ലാത്തൊക്കെ നശിക്കണ തന്നെയാണ്. അപ്പൊ അങ്ങേക്ക് ഈ ലങ്കേശ്വരനായിട്ട് അധിക കാലമൊന്നും ഇനി ഇരിക്കാൻ പറ്റില്ല എന്ന് ആന്തരികമായിട്ട് ഇവിടെ പറയണം. കൊണ്ടു കൊടുക്കും, നമസ്കരിക്കും, എന്നിട്ട് എല്ലാം ഉപേക്ഷിക്കുക. എല്ലാം ഉപേക്ഷിച്ച് എത്രയും എളുപ്പം അങ്ങ് കാട്ടിലേക്ക് പോവുക, മണ്ഡോദരിയെ കൂട്ടി കാട്ടിലേക്ക് പോവുക. പക്ഷെ വാനപ്രസ്ഥ ധർമ്മം സ്വീകരിക്കുക എന്നർത്ഥം. കാട്ടിൽ പോയിട്ട് ശുദ്ധമായിരിക്കുന്ന ഒരിടത്ത് പോയിട്ട് ഇരിക്കുക. പ്രത്യുഷസ്യുദ്ധായ ശുദ്ധതോയേ കുളിച്ചത്യന്ത ഭക്തിയോടക്കോദയം കണ്ട് സന്ധ്യാ നമസ്കാരവും ചെയ്തു ശീഘ്രമേകാന്തേ സുഖാസനം പ്രാപിച്ചു തുഷ്ടനായി സർവവിഷയ സംഘങ്ങളും കൈവിട്ടു സർവേന്ദ്രിയങ്ങളും പ്രത്യാഹരിച്ചുടനാത്മനി കണ്ടുകണ്ടാത്മാനമാത്മനാ സ്വാത്മോദയം കൊണ്ട് സർവലോകങ്ങളും പ്രത്യുഷസ്യുദ്ധായ വളരെ വളരെ നേരത്തെ എഴുന്നേക്ക് പ്രത്യുഷസ്യുദ്ധായ ശുദ്ധതോയേ കുളിച്ചത്യന്ത ഭക്തിയോടക്കോദയം കണ്ട് വളരെ നേരത്തെ എഴുന്നേക്ക് ശുദ്ധമായ ജലത്തില് മുങ്ങി കുളിക്കുക. ഭക്തിയോടുകൂടിയിട്ട് സൂര്യോദയമൊക്കെ കാണുക. അവരവരുടെ സമ്പ്രദായത്തിലുള്ള സന്ധ്യാ വന്ദനങ്ങള് എന്താ വെച്ചാൽ സമ്പ്രദായ പ്രകാരം അത് കൃത്യമായിട്ട് അനുഷ്ഠിക്കുക. ഏകാന്തമായിട്ട് ഒരു ഭാഗത്തിരിക്കുക. ശ്രദ്ധിക്കണേ, ഇവിടെ കാലനിയമി ധ്യാന മാർഗം. രാമായണം ഓരോരോ സന്ദർഭങ്ങളില് പല യോഗങ്ങളെ കുറിച്ച് നമുക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സന്ദർഭത്തില് ധ്യാന യോഗത്തെയാണ് ഈ കാലനിയമി വാക്യത്തിലൂടെ നമുക്ക് പഠിക്കാനായിട്ട് ഉള്ളത്. അപ്പൊ വളരെ നേരത്തെ എഴുന്നേറ്റ് ഏകാന്തമായ ഒരു സ്ഥാനത്ത് പോയിട്ടിരിക്കുക എന്നർത്ഥം ധ്യാനം. അപ്പൊ എന്താ ഈ ധ്യാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ധ്യാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടുപിടിക്കാൻ പറ്റുന്ന സംഗതിയല്ല. ഇതാ നിങ്ങളൊക്കെ ധ്യാനിച്ചോളൂ, ഞാൻ ഇവിടെ ഇരുന്ന് കാണിക്കാം, അതേപോലെ ചെയ്താൽ മതി, ഇവിടെ ധ്യാനം പൂർത്തീകരിക്കാൻ പറ്റുമോ? ഇല്ല. എന്നാ പറഞ്ഞു തരാം. എന്നാ കേട്ടു പഠിക്കാൻ പറ്റുമോ? ഇത് കേട്ട് പഠിക്കാനും പറ്റില്ല. എന്നാ ഏതെങ്കിലും പുസ്തകങ്ങൾ നോക്കി വായിച്ചു പഠിക്കാൻ പറ്റുമോ? അതുമില്ല. എന്നുവെച്ചാൽ ഇത് എവിടുന്ന് വരണം? ഉള്ളിൽ നിന്നാണ് ഇത് വരേണ്ടത്. അപ്പൊ ഉള്ളിൽ നിന്ന് ഇത് വന്നതന്നെ മതിയാവും. അതിന് ചില വഴികൾ മാത്രമാണ് ആധ്യാത്മിക ശാസ്ത്രങ്ങള് ഗുരുക്കന്മാര് ഒക്കെ പറഞ്ഞു തരുന്നത്. ഈശ്വരനെ രണ്ട് തരത്തിൽ ഉപാസിക്കാം എന്നാണ് പൂർവകാല ആചാര്യന്മാര് പറഞ്ഞു കേട്ടത്. അപ്പൊ ഏതേ രണ്ട് മാർഗങ്ങള്? ഒന്ന് നിർബീജ ആരാധന, രണ്ട് സബീജ ആരാധന. അപ്പൊ ഈ നിർബീജ ആരാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രൂപം ഇല്ലാത്ത ഈശ്വരനെ അതേ ഭാവത്തിൽ കാണാം. ഇപ്പൊ സബീജ ആരാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, രൂപം ഇല്ലാത്ത ഈശ്വരനെ അവരവരുടെ ഇച്ഛയ്ക്കനുസരിച്ച് ഒരു രൂപത്തെ കണ്ട് ആരാധിക്കുന്ന സമ്പ്രദായമാണ് ഈ സബീജ ആരാധന സമ്പ്രദായം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മുടെ ചുറ്റും പലതും കാണുന്നുണ്ട്. ഇതൊക്കെ ഭഗവാൻ തന്നെയാണ്. കാളനേമി പറഞ്ഞു, ആ ബ്രഹ്മസ്തംഭ പര്യന്തമായി എന്തോന്ന് താല്പര്യം ഉൾക്കൊണ്ട് കണ്ടതും കേട്ടതും ഒക്കെ പ്രകൃതി എന്നത്രേ ചൊല്ലപ്പെടും സൽഗുരുമായി എന്നും പറഞ്ഞിടുന്നു. ഭഗവാന്റെ ശക്തിയാണ് മായ. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണോ ഈ കാണുന്നത്, ഈ കാണുന്നത് കേൾക്കുന്നത്, ഇതൊക്കെ കാരണമായ വാസ്തവത്തിൽ ഇതൊന്നും ഇല്ലാത്തതാണ്, ഉണ്ടെന്ന് തോന്നുകയാണ്. അപ്പോൾ ഈ മായയെ പ്രകൃതി എന്ന് പറയും, ചിലർ മായ എന്ന് പറയും, ചിലർ അവിദ്യ എന്ന് പറയാറുണ്ട്. അപ്പൊ എന്തായാലും ഇതൊക്കെ ഈ മായയുടെ ഒരു ശക്തി തന്നെയാണ്. അപ്പോൾ ആ രൂപം ഇല്ലാത്തതായിരിക്കുന്ന ആ ഈശ്വരനെ അതേ ഭാവത്തില് ഒന്ന് ഉൾക്കൊള്ളാനായിട്ട് ശ്രമിക്കുക. കുറച്ച് പ്രയാസമാണ്, എളുപ്പമല്ല. ഇനി ഈ ധ്യാനത്തിലേക്കായിട്ട് ഇറങ്ങുന്നതിന് മുമ്പ്, ധ്യാനത്തിലേക്കായിട്ട് ഇറങ്ങിത്തിരിക്കുന്നതിന് മുമ്പ് കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ടുണ്ട്. രണ്ട് തടസ്സങ്ങളുണ്ട്. അപ്പൊ ഏതേ രണ്ട് തടസ്സങ്ങള്? ഒന്ന് ആന്തരികമായിട്ടുള്ള തടസ്സമാണ്, രണ്ട് ബാഹ്യമായിട്ടുള്ള തടസ്സമാണ്.
ഇപ്പൊ ആന്തരികമായിട്ടുള്ള തടസ്സം, ഉദാഹരണം ഉദാഹരണം പറയാം, എന്നാ മാത്രമേ പെട്ടെന്ന് മനസ്സിലാവുക. ഉദാഹരണത്തിൽ കയറി പിടിക്കരുത്, ഈ ഉദാഹരണങ്ങൾ പറയുന്നത് കാര്യം മനസ്സിലാവാൻ വേണ്ടി മാത്രമാണ്, ശ്രദ്ധിക്കാം. ഇപ്പൊ ആന്തരികമായിട്ടുള്ള തടസ്സം, ബാഹ്യമായിട്ടുള്ള തടസ്സം എന്ന് പറഞ്ഞു. ആദ്യം ബാഹ്യമായിട്ടുള്ള തടസ്സത്തെ കുറിച്ച് പറയാം. ഇപ്പൊ നമ്മള് ധ്യാനിക്കാനായിട്ട് ഇരിക്കണം, ഇപ്പൊ ധ്യാനം പോട്ടെ, രാമായണം കേൾക്കാനായിട്ടിരിക്കണം, അല്ലെങ്കിൽ ഭാഗവതം കേൾക്കാനായിട്ടിരിക്കണം, അതല്ലെങ്കിൽ നാമം ജപിച്ചുകൊണ്ടൊരു ഭാഗത്തിരിക്കണം. ചിലപ്പോൾ ആരെങ്കിലും നമ്മുടെ അടുത്ത് കൂടെ നടന്നു എന്ന് വരും, അടുത്തുനിന്ന് ആരെങ്കിലും വർത്തമാനം പറഞ്ഞു എന്ന് വരും. അപ്പൊ അറിയാതെ ശ്രദ്ധ അങ്ങോട്ട് പാളിപ്പോണ്ടെങ്കിൽ ഇത് ഈ തടസ്സത്തിൽപ്പെട്ട തന്നെയാണ്. ഇതിപ്പോ ആരെയും കുറ്റപ്പെടുത്താൻ സാധിക്കുക? വർത്തമാനം പറയണ്ടെന്ന് പറയാൻ പറ്റുമോ? അല്ലെ നടക്കണ്ടെന്ന് പറയാൻ പറ്റുമോ? അതില്ല. അപ്പൊ മറ്റൊരു പ്രവൃത്തി കൊണ്ട് ഇപ്പൊ ഒരാളുടെ നടത്തത്താൽ, അല്ലെ ഒരാളുടെ സംസാരത്താൽ, അല്ലെ വേറെ പല ചലനങ്ങളാല് നമ്മുടെ മനസ്സ് പാളിപ്പോന്നുണ്ടെങ്കിൽ, ആ ഒരു ബിന്ദുവിൽ നിന്ന് മനസ്സ് പാളിപ്പോന്നുണ്ടെങ്കിൽ ഇത് ആരുടെ കുഴപ്പമാണ്? അത് നടന്നവരുടെ കുഴപ്പമാണോ, അല്ലെ വർത്തമാനം പറഞ്ഞവരുടെ കുഴപ്പമാണോ? അല്ല, ഇത് നമ്മുടെ മനസ്സിന്റെ ഒരു പോരായ്മ തന്നെയാണ്. അപ്പൊ അതിനെ ജയിക്കേണ്ട വേണം. ഇനി ആന്തരികമായിട്ടുള്ള തടസ്സം എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, ഈ മനസ്സ് അടങ്ങിയിരിക്കാത്ത ഒരു സംഗതിയാണ് ഈ മനസ്സ്. ഇപ്പൊ നമ്മളിവിടെ ഇരിക്കുന്നു, എന്നാ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ടോ? ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമായി. ഞാൻ ഇവിടെ തന്നെ ഉണ്ടോ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടോ, സംശയമായി. ഈ മനസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെ ഇതിങ്ങനെ പല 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 വഴിക്ക് ഓടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ ഈ പല വഴിക്ക് ഓടുന്ന ഈ മനസ്സിനെ ഒന്നിൽ ഉറപ്പിക്കണ്ട, ഒന്നിൽ ഉറപ്പിച്ചെന്നെ മതിയാവുള്ളൂ. അതിനുള്ള മാർഗങ്ങളും പറഞ്ഞുതരാം. ആദ്യം വേണ്ട എന്താ വെച്ചാ, സ്വധർമ്മങ്ങളെ ശക്തിയോട് കൂടിയിട്ട് ആചരിക്കുക, അന്യധർമ്മങ്ങൾ സ്വീകരിക്കാതിരിക്കുക, ഏകാന്തമായ ഒരു സ്ഥാനം തിരഞ്ഞെടുക്കുക ധ്യാനിക്കാനായിട്ട്. അധികം ബഹളമുള്ളതെങ്കിൽ പോരുത, അധികം ബഹളമുള്ളതെങ്കിൽ പോയി കഴിഞ്ഞാൽ ധ്യാനം മാത്രം ഉണ്ടാവില്ല, ബാക്കിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളെ കൊണ്ട് വേറൊരാൾക്ക് ഉപദ്രവം ഉണ്ടാവാൻ പാടില്ല, വേറൊരാളെ കൊണ്ട് നമുക്കും ഒരു വിഷമമൊന്നും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് ശാന്തമായ ഒരു സ്ഥാനം തിരഞ്ഞെടുക്കുക, ജലാശയത്തിന് അടുത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗുഹയ്ക്കകത്തോ. ഈ ഗുഹയ്ക്കകത്തൊക്കെ പോയിട്ട് ഇരിക്കാൻ കാരണം എന്താ വെച്ചാൽ ഈ ഏകാഗ്രത കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ശാന്തമായ ഒരു സ്ഥാനം തിരഞ്ഞെടുക്കുക, ഇരിക്കുക. അതും എങ്ങനെ വേണം ഇരിക്കാൻ വേണ്ടിയിട്ട്? വളവ് കൂടാതെ നിവർന്നിരിക്കണം എന്ന് തന്നെയാ പറയാം. വളവ് കൂടാതെ നിവർന്നിരിക്കുക, അത് ഈ വളവ് ശ്രദ്ധിക്കുക. ഈ വളവ് കൂടാതെ നിവർന്നിരിക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താ വെച്ചാൽ, ഈ ശരീരം മാത്രമല്ല മനസ്സും അതുപോലെ ആവണമെന്ന് കാണിക്കാനാണ്. അത് കഴിഞ്ഞ് തല അല്പം അങ്ങോട്ട് താഴ്ത്തുക, തല അല്പം താഴ്ത്തി കണ്ണ് പകുതി അടയ്ക്കുക, സ്വന്തം മൂക്കിന്റെ അറ്റത്തേക്ക് ഇങ്ങനെ നോക്കുക. അപ്പൊ കുറേ നേരം നോക്കുന്ന സമയത്ത് മനസ്സിന് ഒരു ഏകാഗ്രതയൊക്കെ കിട്ടും. അത് കഴിഞ്ഞ് നല്ല ഒരു രൂപത്തെ ധ്യാനിച്ചോളാം പറഞ്ഞു. അപ്പൊ ഈ രൂപത്തെ ധ്യാനിക്കാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഈ നിർഗുണഭാവത്തിൽ പറ്റുന്നില്ല എങ്കിൽ ഈ സഗുണഭാവം ആവാം, തെറ്റൊന്നുമില്ല. ഇപ്പൊ സാധാരണക്കാരായ നമുക്കൊക്കെ ഈ സഗുണഭാവത്തില് ധ്യാനിക്കുകയാണ് കുറച്ച് എളുപ്പം, മറ്റത് ഉള്ളിൽ ഉറയ്ക്കാനും ആ ഒരു ലക്ഷ്യത്തിലെത്താനും വലിയ പ്രയാസം. അത് കുറച്ച് എളുപ്പമുള്ള മാർഗമാണ്. കണ്ണടച്ച് നന്നായിട്ട് ധ്യാനിക്കുക, ഇഷ്ടമുള്ള ഒരു രൂപത്തെ ധ്യാനിച്ചോളാം പറ ആരെയും നിർബന്ധിക്കേണ്ട, ഇന്ന് തന്നെ വേണം ഇന്ന് തന്നെ വേണം എന്നൊന്നും പറയണ്ട. അപ്പോൾ ഏതൊരു രൂപത്തോടാണോ ഒരു പ്രത്യേകത തോന്നുന്നത്, ഒരു താല്പര്യം തോന്നുന്നത്, ആ രൂപത്തെ ധ്യാനിക്കുക, ആ ഇഷ്ടമുള്ള ഭാവത്തിൽ ധ്യാനിക്കുക. ഓരോരുത്തർക്കും ഓരോന്നിനോടായിരിക്കും താല്പര്യം. ശ്രീമദ് ഭാഗവതം പറയുന്നുണ്ട്, സ്ഥിതം പ്രചന്തം ആസീനം ശയാനം വാ ഗുഹാശയം സ്ഥിതം. ചിലർക്ക് നിൽക്കണ ഭാവത്തോടായിരിക്കും താല്പര്യം ഉണ്ടാവുക. പീതാംബരൊക്കെ ധരിച്ച് ശംഖചക്ര ഗതാപത്മാദികളോടുകൂടി വനമാലയൊക്കെ ചാർത്തി സക്ഷാൽ ആ ഗുരുവായൂരപ്പന്റെ രൂപമുണ്ട്, ആ രൂപത്തോടാണ് താല്പര്യം എന്ന് വെച്ചാൽ അങ്ങനെ ആയിക്കോട്ടെ. എന്നാ ചിലർക്കാണെങ്കിലോ ഇരിക്കണ ഭാവത്തോടായിരിക്കും താല്പര്യം ഉണ്ടാവുക. എന്നാ ചിലർക്ക് കിടക്കണ ഭാവത്തോടായിരിക്കും താല്പര്യം ഉണ്ടാവുക. എന്നാ ചിലർക്കാണെങ്കിൽ ഈ നടക്കണ ഭാവത്തോടായിരിക്കും താല്പര്യം ഉണ്ടാവുക, അല്ലെ ഇങ്ങനെ സദാ ഓടിക്കളിച്ചുകൊണ്ടിരിക്കണ ആ ഭാവത്തോടായിരിക്കും താല്പര്യം ഉണ്ടാവുക. എന്നാ ചിലർക്കാണെങ്കിൽ ഈ രൂപത്തോടെ ഒരു താല്പര്യം ഉണ്ടാവില്ല. എന്നുവെച്ചാൽ അവരെ സംബന്ധിച്ച് രൂപഭാവങ്ങളോ നാമങ്ങളോ ഒന്നുമില്ല, അവരാ തലത്തിലെത്തിയവരാണ്. അപ്പൊ അവര് ഈശ്വരനെ കാണുന്നുണ്ട്. എവിടെ കാണുന്നുണ്ട്? ഗുഹാശയം, ഉള്ളില് നന്നായിട്ട് കാണുന്നുണ്ട്. അപ്പൊ പറഞ്ഞു വരണം എന്താ വെച്ചാൽ, ഏതൊരു രൂപത്തോടാണോ താല്പര്യം, ഏതൊരു ഭാവത്തോടാണോ താല്പര്യം, ആ രൂപത്തെ നന്നായിട്ട് മനസ്സിൽ കാണാനായിട്ട് ശ്രമിക്കുക എന്ന് അർത്ഥം. കാലനേമി ഒരു സമ്പ്രദായം ഇവിടെ പറയുന്നുണ്ട്,
നിത്യം സഗുണനാം ദേവനെ ആശ്രയിച്ച അത്യന്ത ശുദ്ധ്യ സുബുദ്ധ്യ നിരന്തരം ഹൃൽപത്മകർണികാമധ്യേ സുവർണപീഠോൽപ്പലേ രത്നഗണാഞ്ചിതേ നിർമ്മലേ ശ്ലേഷ്ണേ മൃദോദരേ സീതയാ സംസ്ഥിതം ലക്ഷ്മണസേവിതം ബാണധനുർധരം വീരാസനസ്ഥം വിശാലവിലോചനം ഐരാവതി തുല്യ പീതാംബരധരം ഹാരകിരീടകേയൂരാംഗദാംഗുലിയോരുരത്നാഞ്ചിത കുണ്ടല നൂപുരചാരുകടക കടീസൂത്രകൗസ്തുഭ സാരസമാല്യ വനമാലികാധരം. രാമായണമാണ് നാം വിസ്തരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ രാമായണം വിസ്തരിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ആ ശ്രീരാമ വിഗ്രഹത്തെയാണ് ഇവിടെ കാളനേമി വ്യാഖ്യാനിക്കുന്നത്. ഉള്ളില് ഈ ഹൃദയത്തില് നല്ലൊരു താമരയായിട്ട് സങ്കല്പിക്കുക, അവിടെ ഒരു രത്നപീഠം വെച്ചിട്ടുണ്ട് സങ്കല്പിക്കുക, അവിടെ നാ സീതയോടുകൂടിയിട്ട് ഭഗവാൻ ശോഭിക്കുന്നുണ്ട്, നല്ല കിരീടം ചാർത്തിയിട്ടുണ്ട്, വിശാലമായ ആ തിരുനെറ്റി, മനോഹരമായ ഒരു ഗോപിക്കുറ തൊട്ടിട്ടുണ്ട്, കരുണാവൃക്ഷം ചൊരിയണ ആ ഭഗവാന്റെ തിരുനേത്രങ്ങള് കണ്ണുകള്, അല്പം ഉയർന്നതായിരിക്കുന്ന നാസിക, ഏവരുടെയും മനത്തെ മയക്കുന്നതായിരിക്കണ പുഞ്ചിരി, കുണ്ടലങ്ങൾ അണിഞ്ഞിട്ടുണ്ട്, ആ കുണ്ടലങ്ങളുടെ പ്രഭയാവട്ടെ കവിൾത്തടങ്ങളിൽ തട്ടി കവിള് നന്നായിട്ട് ശോഭിക്കണോ, കൗസ്തുഭരത്നം ചാർത്തിയിട്ടുണ്ട്, വനമാല അണിഞ്ഞിട്ടുണ്ട്, പീതാംബരം ധരിച്ചിട്ടുണ്ട്, അതാ കോദണ്ഡം ചേർത്ത് പിടിച്ചിട്ടുണ്ട്, ഒരു ഭാഗത്ത് സീതാദേവിയുണ്ട്, മറുഭാഗത്ത് ലക്ഷ്മണനുണ്ട്, ഭരതനുണ്ട്, ശത്രുഘ്നനുണ്ട്, പാദത്തിലാണെങ്കിൽ സക്ഷാൽ ആഞ്ജനേയര് തൊഴുകൈകളോടുകൂടിയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ ഈ രൂപത്തെ നന്നായിട്ട് ധ്യാനിച്ചു കൊള്ളുക. ശ്രീവത്സവക്ഷസം രാമം രമാവരം ശ്രീവാസുദേവം മുകുന്ദം ജനാർദ്ദനം സർവഹൃദിസ്ഥിതം സർവേശ്വരം പരം സർവവന്ദ്യം ശരണാഗത വത്സലം ഭക്ത്യാ പരബ്രഹ്മയുക്തനായി ധ്യാനിക്കൽ മുക്തനായി വന്നുകൂടും ഭവാൻ നിർണയം. വരികൾ ശ്രദ്ധിക്കുക. മുക്തനായി ഭക്ത്യ പരബ്രഹ്മയുക്തനായി ധ്യാനിക്കൽ മുക്തനായി വന്നുകൂടും ഭവാൻ നിർണയം. ആ ചിത്രം ഉള്ളില് തെളിഞ്ഞ് കാണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അകത്തുള്ളതായിരിക്കുന്ന സർവത്ര വാസനകളും ആ ചിത്രത്തിൽ അങ്ങോട്ട് ലയിക്കുകയാണ്. കുറച്ചുകൂടി കഴിഞ്ഞാലോ ആ ചിത്രവും അവിടെ കാണാതാവും. അതന്നെയാണ് ഈ സമാധി, ആനന്ദം, മോക്ഷം എന്നൊക്കെ പറയണതായ ആ ഒരു അവസ്ഥ. ഇനി അവിടെ എത്താൻ പറ്റണില്ലേ, വിഷമിക്കുന്നു ചെയ്യരുത്. അവിടെ എത്തുന്നത് വരെ പ്രയത്നിക്കുക, മനസ്സിനെ ശുദ്ധമാക്കിയിട്ട് തീർക്കുക, മുഗ്ധാവസ്ഥയിലേക്ക് ഉയര. തച്ചരിത്രം കേട്ടുകൊള്ളുകയും ചൊല്ലുകയും ഉള്ള സമയത്തൊക്കെ ആ ഭഗവത് നാമം ജപിക്കുക, രാമായണം വായിക്കുക, രാമഗാനം പാടുക, രാമനാമം ജപിക്കുക. തച്ചരിത്രം കേട്ടുകൊള്ളുകയും ചൊല്ലുകയും ഉച്ചരിച്ചും രാമരാമേതി സന്തതം ജന്മജന്മാന്തരത്തിങ്കലുമുള്ളോരു കൽമഷമൊക്കെ നശിച്ചു പോം. നിശ്ചയം ഒരു രാമനാമം ജപിച്ചു കഴിഞ്ഞാൽ തന്നെ അകത്തുള്ളതായിരിക്കുന്ന പാപം വാസനയോടുകൂടിയിട്ട് ഇല്ലാതായി തീരണം. അപ്പൊ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ, വിചാരിച്ചു നോക്കൂ, വിചാരിക്കൂ. കലാകാലവും മുടങ്ങാതെ രാമനാമം ജപിക്കുകയാണെങ്കിലോ ഈ മനസ്സ് ശുദ്ധാവാൻ ഇപ്പൊ എന്താ പണിയുള്ളത്? എളുപ്പം ഈ മനസ്സ് ശുദ്ധാവണം. വൈരം വെടിഞ്ഞതേ ഭക്തി സംയുക്തനായി ശ്രീരാമദേവനെ തന്നെ ഭജിക്ക നീ. രാവണ അങ്ങ് വേണ്ട എന്താ, വൈരം കളയോ. വൈരം കളഞ്ഞിട്ട് ശ്രീരാമദേവനെ തന്നെ ഭജിക്ക നീ. ആ ഭഗവാനെ തന്നെ ഭജിക്ക. ദേവം പരിപൂർണമേകം സദാഹൃതി ഭാവിതം ഭാവരൂപം പുരുഷം പരം. ആദ്യം നിർഗുണത്തിൽ തുടങ്ങി, നിർഗുണത്തിൽ തുടങ്ങി അതിന് അശക്തനാണെങ്കിൽ സഗുണത്തിൽ ധ്യാനിച്ചോളാൻ പറഞ്ഞു. ആ സഗുണ ധ്യാനത്തെ കുറിച്ച് പറഞ്ഞ് ഇവിടെ ഒരു ഘട്ടത്തിന് സമയത്ത് വീണ്ടും നിർഗുണത്തിലേക്കാണ് ഈ മനസ്സുകളെ കൊണ്ടുപോകുന്നത്. എന്താച്ചാൽ എത്തേണ്ടത് അവിടെയാണ് ഇനി, അഥവാ അവിടെ എത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ ഈ സഗുണത്തിൽ തന്നെ നിന്ന് ആ ലക്ഷ്യത്തിലെത്താൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്നാണ്. ആരേ രാമൻ, ആരേ ഭഗവാൻ? നാമരൂപാതിഹീനം പുരാണം ശിവം രാമം ഏവം ഭജിച്ചിടുനീ സന്തതം.
നാമരൂപാതിഹീനം ആണ് സാക്ഷാൽ ഭഗവാൻ. ആ ഭഗവാനെ നന്നായിട്ട് ഭജിക്കുക. പുരാണം, സർവത്തിനും കാരണകാരനായതുകൊണ്ട് പുരാണം എന്നൊരു വിശേഷണം കൂടി കൊടുത്തു. പുണ്യം മാത്രമായതുകൊണ്ട്, സുകൃതം മാത്രമായതുകൊണ്ട് ശിവം എന്നും പറഞ്ഞു. അപ്പോൾ നാമരൂപാതിഹീനം പുരാണം ശിവം, രാമം ഏവം ഭജിച്ചീടു നീ സന്തതം. മടികൂടാതെ ആ രാമനാമം ജപിക്കുക. ശ്രദ്ധയോട് കൂടിയിട്ട് കേട്ടു രാവണൻ ഈ കാലനേമിയുടെ ഈ വാക്കുകളൊക്കെ. പക്ഷേ ഈ രാവണന്റെ മനസ്സിനെ മാറ്റാൻ ഈ വാക്കുകളെ കൊണ്ടായില്ല. ഇവിടെ അത് പൂർവജന്മ കർമ്മ ഫലം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. രാവണന്റെ കണ്ണുകൾ അങ്ങോട്ട് ചുവന്നു, അരയിന്ന് ചന്ദ്രഹാസം അങ്ങോട്ട് പുറത്തേക്ക് എടുത്തു, കണ്ണുകൾ നന്നായിട്ട് ഉരുട്ടി ആ അട്ടഹസിച്ചുകൊണ്ട് ആ കാലനേമിയോട് രാവണൻ പറഞ്ഞു, നിന്നെ വെട്ടിക്കളഞ്ഞിട്ടിനി കാര്യങ്ങൾ പിന്നെയെല്ലാം വിചാരിച്ചു കൊള്ളാം കേട്ടോ, നിന്നെ കൊന്നിട്ട് തന്നെ ബാക്കി കാര്യം എന്ന് പറഞ്ഞ് ചന്ദ്രഹാസം കണ്ട് പുറത്തേക്ക് എടുത്തു. ഈ കാലനേമിക്ക് തോന്നി എന്തായാലും തന്റെ മരണം, മാരീശന്റെ അതേ അവസ്ഥയാണ് ഈ കാലനേമിക്ക്, എന്തായാലും തന്റെ മരണം അടുത്തു. ഒന്നുകിൽ ഇവന്റെ കയ്യോണ്ട്, ഈ രാവണന്റെ കയ്യോണ്ട്, ഈ രാവണന്റെ കയ്യോണ്ടാണ് മരണം സംഭവിക്കണ വെച്ചാ കഷ്ടം നരകത്ത് പോയിട്ട് കിടക്കേണ്ടി വരും. എന്നാൽ പരമഭാഗവതനായിരിക്കുന്ന ആഞ്ജനേയരുടെ ഇടി കൊണ്ടിട്ടാണ് ഈ മരണം സംഭവിക്കണമെങ്കിലോ, വൈകുണ്ഠന്റെ പാദ. അപ്പൊ ഏതായാലും മരിക്കണമെങ്കിൽ അത് നല്ല കയ്യുണ്ടായിക്കോട്ടെ, ആഞ്ജനേയരുടെ തല്ല് കൊള്ളണമെങ്കിൽ ഒരുപാട് സുഹൃതം ചെയ്യണം. ഏതായാലും ആ ഒരു ഭാഗ്യം തനിക്കുണ്ടാവട്ടെ എന്ന് കാളിദേവിയും കരുതി രാവണനോട് പറഞ്ഞു, രാവണ അങ്ങ് പറയണത് പോലെ ഞാൻ ചെയ്തോളാം. അവിടെ വെച്ച് രാവണൻ ഒരു യുക്തി പറഞ്ഞു കൊടുത്തു. ഹനുമാൻ പോകുന്ന വഴിക്ക് മായയാൽ ഒരു ആശ്രമമൊക്കെ ഉണ്ടാക്കി ഹനുമാനെ ആകർഷിച്ച് ആശ്രമത്തിലേക്ക് ഇറക്കുക. കാളിനേമിയോട് ഒരു കപട ഭിക്ഷുവിന് രൂപപ്പെടുത്തിരുന്നോളാൻ പറഞ്ഞു. എന്തെങ്കിലും പറഞ്ഞ് ഹനുമാനെ മടക്കി ഇങ്ങോട്ടെ അയക്കുക, ദ്രോണപർവ്വതത്തിനടുത്തേക്ക് ഹനുമാനെ പറഞ്ഞയക്കരുത്, അങ്ങനെയാവാം എന്ന് പറഞ്ഞ കാളിനേമി നിമിഷ നേരം കൊണ്ട് മാർഗമധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ഹിമാലയത്തിന്റെ താഴ്വരയിൽ നല്ലൊരു ആശ്രമം. ആഞ്ജനേയരാണിച്ച് ആ വഴിക്ക് പോണു. ആകാശത്ത് താഴത്ത് നോക്കി മനോഹരമായൊരു ആശ്രമം കണ്ടപ്പോൾ അദ്ദേഹത്തിന് ഒരു കൗതുകം തോന്നി. പലവട്ടം ഈ വഴിക്ക് യാത്ര ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇങ്ങനൊരു ആശ്രമം ഇതുവരെ തന്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. എന്തായാലും ഒരു നിമിഷം ഇറങ്ങി നോക്കാം, ഒരു ഭിക്ഷുവിൻ അവിടെ കാണുന്നുണ്ട്. അദ്ദേഹം ഒരു പക്ഷെ സഹായിക്കാണ്ടിരിക്കില്ല, മരുന്ന് കണ്ടുപിടിക്കണമല്ലോ, അതിനുള്ള മാർഗം അദ്ദേഹം പറഞ്ഞുതരാതിരിക്കില്ല. നേരെ ആ ആശ്രമത്തിൽ ഇറങ്ങി കാളിനേമിയെ കണ്ടു, തൊഴുതു, നമസ്കരിച്ചു. രാമദൂതോഹം ഹനുമാൻ ഇതി മമ നാമം പവനജനഞ്ജനാനന്ദനൻ. ഞാൻ ഹനുമാനാണ്, രാമദൂതനാണ്, ഹനുമാനാണ് എന്ന് പറഞ്ഞ് ഒന്ന് നമിച്ചു. കാളിനേമി കണ്ണുകൾ അടച്ചുകൊണ്ട് പറഞ്ഞു, ഹനുമാനെ ഭൂതവും വർത്തമാനവും ഭാവിയും ഒക്കെ ഞാനിതാ ഇപ്പൊ കാണുന്നുണ്ട്. എനിക്ക് ജ്ഞാനദൃഷ്ടിയാ ലങ്കയിൽ ഇപ്പൊ എന്താ നടക്കുന്നതെന്ന് അറിയാൻ സാധിക്കണ്ട. അങ്ങ് ഔഷധം അന്വേഷിച്ച് ഞങ്ങളുടെ പോകുന്നു വേണ്ട. അവിടെ രാമാദികളൊക്കെ എഴുന്നേറ്റ് ഉഗ്രമായിട്ട് യുദ്ധം തുടങ്ങിയിട്ടുണ്ട്, അങ്ങ് തിരിച്ചു പൊക്കോളൂ, ലങ്കയിലേക്ക് തന്നെ തിരിച്ചു പൊക്കോളൂ. അപ്പൊ ആഞ്ജനേയർക്ക് തോന്നി, അങ്ങനെയല്ലല്ലോ, ഒരാവശ്യം പറഞ്ഞിട്ടാണ് ജാംബുവാൻ ഇങ്ങോട്ട് പറഞ്ഞിരിക്കുന്നത്, അത് നേടാതെ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മര്യാദയല്ല. അപ്പൊ ആഞ്ജനേയര് കാളിനേമിയോട് പറഞ്ഞു, എനിക്ക് ഔഷധം കിട്ടിയേ മതിയാവുള്ളൂ, അതിനുള്ള മാർഗം എന്താണെന്ന് പറഞ്ഞു തരൂ, എനിക്ക് ദാഹിക്കുന്നുണ്ട്, വല്ലാതെ കണ്ട് ദാഹിക്കുന്നുണ്ട്. കാളിനേമി തന്റെ കമണ്ടലുവിലെ ജലം ആഞ്ജനേയർക്ക് കൊടുത്തു, അത് മുഴുവൻ കണ്ട് കുടിച്ചു, ഇതുപോലെ ഇനിയും ദാഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ കാളിനേമി പറഞ്ഞു, ഹനുമാനെ ഒരു കാര്യം ചെയ്യും, ഇവിടെ അടുത്തൊരു തടാകം, ആ തടാകത്തില് അങ്ങ് പോയിട്ട് കുളിക്കുക, മുങ്ങി കുളിച്ച് ശുദ്ധമായിട്ട് ഇങ്ങോട്ട് പോരുക, വേണ്ടോളം വെള്ളം അവിടെ നിന്ന് കുടിച്ചോളൂ, എന്നിട്ട് ഇവിടെ വന്ന് ശുദ്ധമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ആ ഔഷധം കിട്ടാനുള്ളതായ ചില മന്ത്രങ്ങളുണ്ട്, ആ മന്ത്രത്തിന്റെ ദീക്ഷ അങ്ങോട്ട് തന്നേക്കാം. ആദ്യം പോയിട്ട് കുളിച്ചു വരും, മായ ഒരു വടു ഉണ്ട് അവിടെ, ആ വടുവിനോട് വഴി കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ആ തടാകത്തിലെത്തി ആഞ്ജനേയര് കുളിക്കാനായിട്ട് തടാകത്തിലിറങ്ങി. കയറാനായിട്ട് ഭാവിക്കുന്ന സമയത്ത് തനിക്ക് അങ്ങോട്ട് കയറാൻ സാധിക്കുന്നില്ല, വലിയൊരു മുതല തന്റെ കാലിനെങ്ങനെ പിടിച്ചിട്ടുണ്ട്. സർവശക്തി എടുത്ത് മുതലയ്ക്ക് വെള്ളത്തിന് ശക്തി കുറച്ച് കൂടും, സർവശക്തി എടുത്ത് ബലവാനായിരിക്കുന്ന ആഞ്ജനേയര് ആ മുതലയെ പിടിച്ച് പുറത്തേക്ക് ഇട്ടു. അതിന്റെ വാല് പിടിച്ച് ഒരു മൂന്നാല് ചുഴറ്റ് താഴത്ത് ഒരൊറ്റ അടിയും ഇട്ട് കൊടുത്തു. അത്യത്ഭുതം എന്ന് പറയട്ടെ, ആ മുതലയുടെ ദേഹം രണ്ടായിട്ട് പിളർന്നു, അതിൻ്റെ ഉള്ളിൽ നിന്ന് അതിസുന്ദരിയായിരിക്കുന്ന ഒരു സ്ത്രീരത്നം പുറത്തേക്ക് വന്നു.
ഒരു അപ്സരസ്. അവര് ഹനുമാനെ തൊഴുതിട്ട് പറഞ്ഞു, അഞ്ജനേയ ധന്യമാലി എന്നാണ് എൻ്റെ പേര്. ഞാനാണെങ്കിൽ ഒരു മഹർഷിയെ അപമാനിച്ചു. ഒരു ഋഷീശ്വരൻ ഈ തടാകത്തിൽ കുളിക്കുമ്പോൾ വെള്ളത്തിനടിയിൽ കൂടെ പോയിട്ട് അദ്ദേഹത്തിനെ കാല് ഞാൻ വിളിച്ചു വിളിച്ചു. അദ്ദേഹത്തിനാണെച്ചാൽ നല്ല ദേഷ്യം വന്നു. അവിടെ വെച്ച് എന്നെ ശപിച്ചു, ഇതേ സ്വഭാവം ആവട്ടെ നിനക്ക്. അങ്ങനെയാണ് ഞാൻ മുതലയായിട്ട് മാറിയത്. ശാപമോക്ഷം അപേക്ഷിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞെന്താ വെച്ചാൽ, എന്നാണോ ഒരു ഉത്തമ ഭക്തന്റെ കാല് പിടിക്കണത് അന്ന് മാത്രമേ നിനക്ക് മുക്തി കിട്ടുള്ളൂ. ഇവിടെ വന്ന പലരുടെയും കാല് ഞാൻ പിടിച്ചു നോക്കി. അത് മനസ്സിലായി അവർക്കൊന്നും ആ ശുദ്ധ ഭക്തി ഇല്ല. അങ്ങയുടെ പാദം സ്പർശിച്ചതോടുകൂടിയിട്ട് എനിക്കിതാ ആ പൂർവ്വരൂപം കിട്ടിയിരിക്കണം. ആ പൂർവ്വസ്മരണ ഉണ്ടായിട്ടുണ്ട്. ധന്യോഹം, ഞാൻ ധന്യയായിട്ട് തീർന്നിരിക്കണം. ഇനി ഒരു കാര്യം കൂടെ അങ്ങയോട് പറയാനുണ്ട്. അങ്ങ് ഇവിടെ വന്നത് എൻ്റെ ഭാഗ്യമാണ്, എനിക്ക് ഈ ശാപമുക്തി കിട്ടി. ഇനി അങ്ങയെ ഈ തടാകത്തിലേക്ക് പറഞ്ഞയച്ചതായിരിക്കുന്ന ഒരു ഭിക്ഷു ഉണ്ടല്ലോ, അത് കപട്ട സന്യാസിയാണത്. രാവണം പറഞ്ഞയച്ച ആള് കാലനേമി എന്ന രാക്ഷസനാണ് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തോളാൻ പറഞ്ഞു. അഞ്ജനേയർക്ക് കാര്യം മനസ്സിലായി. അഞ്ജനേയര് ധന്യമാലയെ യാത്രയാക്കി കാളനേമിയുടെ ആശ്രമത്തിലേക്ക് പുറപ്പെട്ടു. അപ്പൊ കാളനേമി ചോദിച്ചു, അല്ല അഞ്ജനേയ, എന്തേ ഇത്രയൊക്കെ വൈകാൻ കാരണം? എത്ര നേരമായി കുളിക്കാൻ പോയിട്ട്? വേഗം ഇവിടെ വന്നിരിക്കൂ, മന്ത്രദീക്ഷ വേണ്ടേ, ഇവിടെ ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അഞ്ജനേയര് കാളനേമിയുടെ മുമ്പിൽ ഇരുന്നു. ഇവിടെ കാളനേമി പറഞ്ഞു, മന്ത്രദീക്ഷ തരുന്നതിന് മുമ്പ് ദക്ഷിണ സമർപ്പിക്കുക എന്നൊരു ചടങ്ങുണ്ട്. അപ്പൊ എനിക്കായിട്ടുള്ള ദക്ഷിണ ആദ്യം ഇങ്ങോട്ട് തന്നാലോ? അപ്പൊ രസികനായിരിക്കുന്ന അഞ്ജനേയർ പറഞ്ഞാൽ, എനിക്കൊരു നിയമമുണ്ട്. എന്റെ നിയമം എന്താ വെച്ചാ, ഞാൻ കൊടുക്കണത് ആരും കാണാൻ പാടില്ല. അപ്പൊ അങ്ങ് വേണ്ടത് എന്താ, അങ്ങ് കണ്ണടച്ച് എന്റെ മുമ്പിൽ ഇരിക്കുകയാണെങ്കിൽ സന്തോഷത്തോടുകൂടിയിട്ട് അങ്ങേക്കുള്ള ദക്ഷിണ തന്നേക്കാ. ഇവിടെ കാലനേമി ആഞ്ജനേയരുടെ മുമ്പില് കണ്ണടച്ച് കൈ ഇങ്ങനെ നീട്ടിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് ഇരുന്നേക്കുന്ന ആഞ്ജനേയർ അങ്ങോട്ട് എഴുന്നേറ്റു, തന്റെ ദേഹത്തെ ഇങ്ങോട്ട് വിടുതാക്കി രണ്ട് കൈയും കൂടി ചുരുട്ടി പിടിച്ച് താ തലയ്ക്ക് ഒരൊറ്റ അടി അങ്ങോട്ട് കൊടുത്തു. അതോടുകൂടിയിട്ട് കാല് നീമി അതാ വൈകുണ്ഠന്റെ പാദത്തിലെത്തി. ആഞ്ജനേയർ ഇനിയിപ്പോ താം ക്ഷണിച്ചു, സമയം വൈകിക്കാൻ പറ്റില്ല. വേഗം കുതിച്ചു, ദ്രോണപർവ്വതം നോക്കി കുതിച്ചു. അവിടെ തിളങ്ങി തിളങ്ങി ഇങ്ങനെ കാണുന്നുണ്ട്. പക്ഷെ ഏതാണ് ഔഷധം എന്ന് മനസ്സിലാവണില്ല. ഇനി തെരഞ്ഞു കണ്ടുപിടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ സമയം കണ്ടു പോകും. അതിബുദ്ധിമാനായിരിക്കുന്ന ആഞ്ജനേയര് മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാനമാമി. മഹാബുദ്ധിമാനായിരിക്കുന്ന ആഞ്ജനേയര് തൻ്റെ ആ കൈകൊണ്ട് ആ പർവ്വതത്തെ അങ്ങനെ കണ്ടു പിഴുതെടുത്തു. അങ്ങനെ പിഴുതെടുത്ത് മനസ്സിന്റെ വേഗതയില് ലങ്കയിലേക്ക് അങ്ങോട്ട് കുതിച്ചു. ഈ ഔഷധത്തിന്റെ കാറ്റ് തട്ടിയതേ ഉള്ളൂ. കാറ്റ് താട്ടേണ്ട താമസം വീണ് കിടന്ന വാനരന്മാരൊക്കെ അങ്ങോട്ട് പെട്ടെന്ന് എഴുന്നേറ്റ് വന്നു. അപ്പൊ ഒരു സംശയം ഉണ്ടാവുക അവിടെ, എന്നാ ഇതേപോലെ രാക്ഷസന്മാർ വീണിട്ടുണ്ട്, എന്തേ അവർക്ക് എഴുന്നേക്കാൻ പറ്റാഞ്ഞത്? കാരണമുണ്ട്. എന്താച്ചാൽ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് രാമനും രാവണനും സ്വപക്ഷങ്ങളോട് ഒരാജ്ഞ പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ആജ്ഞ എന്താ വെച്ചാൽ, മരിച്ചു വീണ വാനരന്മാരുടെ ദേഹം തുടന്ത അത് അവിടെ തന്നെ കിടക്കട്ടെ എന്നാണ്. എന്നാ രാവണന്റെ ആജ്ഞ എന്താ, മരിച്ചു വീഴുന്ന രാക്ഷസന്മാരുടെ ദേഹം അവിടെ വെച്ചേക്കരുത്, എത്രയും പെട്ടെന്ന് കടലത്തുള്ള മത്സ്യങ്ങൾ അവർ അത് ആഹാരമായിട്ട് എടുത്തോട്ടെ എന്നാണ്. അപ്പോ രാക്ഷസന്മാർക്ക് എഴുന്നേക്കാൻ പറ്റിയില്ല, വാനരന്മാരാണെങ്കിലോ ഇവിടെ നാശമൊന്നുമില്ല അവർക്ക്. അവര് എഴുന്നേറ്റ് വരികയും ചെയ്തു. ഈ ഔഷധം ഒരു വട്ടമൊന്നുമല്ല, പല വട്ടം കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഒരു വട്ടം കൊണ്ടുവന്ന കാര്യം മാത്രമേ ഇപ്പൊ തൽക്കാലം ഇവിടെ പറയുന്നുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് അത് അങ്ങോട്ട് പോകുന്നുണ്ട്, ഔഷധമായിട്ട് വരുന്നുണ്ട്, വീണ്ടും അവിടുത്തെ പർവ്വതം അവിടെ തന്നെ കൊണ്ടുപോക്കിയുണ്ട്. പിന്നീട് മേഘനാഥനുമായിട്ട് അത്യുഗ്രമായിട്ടുള്ള യുദ്ധം. ഇവിടെ മേഘനാഥൻ രഹസ്യസ്ഥാനത്ത് നികുംഭരെ പോയിട്ട് ഒരു യാഗമൊക്കെ ചെയ്തു, പക്ഷെ അതൊന്നും ഒഴിപ്പിക്കാൻ പറ്റിയില്ല. പിന്നീട് ഉഗ്രമായിട്ട് യുദ്ധമാണ്. ആ യുദ്ധത്തിനായിട്ട് ലക്ഷ്മണൻ ഭഗവാനെ തൊഴുതിട്ട് പറഞ്ഞു, മേഘനാഥനെ നിഗ്രഹിക്കുക ഞാനായിക്കോട്ടെ. ഭഗവാൻ പറയുന്നുണ്ട്, അരുത് ലക്ഷ്മണ, മഹാമായാവിയാണ്, അവനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. ഞാൻ തന്നെ അവനോട് യുദ്ധം ചെയ്ത് ആ മേഘനാഥനെ ഇല്ലാതാക്കി തീർക്കാം. അപ്പൊ വിഭീഷണൻ ഇടപെട്ടിട്ട് പറഞ്ഞു, അരുത് രാമ,
എന്താ മേഘനാഥനെ അത്ര എളുപ്പത്തിൽ നിഗ്രഹിക്കാൻ സാധിക്കില്ല. വിചിത്രമായ ഒരു വരം സമ്പാദിച്ച ആളാണ് മേഘനാഥൻ. അധ്യാത്മരാമായണ മൂലഗ്രന്ഥത്തിൽ ഈ കഥ പ്രത്യേകമായിട്ട് എടുത്ത് പറയുന്നുണ്ട്. വിചിത്രമായ ഒരു വരം സമ്പാദിച്ചിട്ടുണ്ട്. 12 വർഷം ആഹാര നിദ്രാദികളില്ലാതെ കഴിഞ്ഞ ഒരു സാധാരണ മനുഷ്യന് മാത്രമേ ഈ മേഘനാഥനെ കൊല്ലാനായിട്ട് സാധിക്കുള്ളൂ. എന്നാ രാവണൻ വാങ്ങിയ വരാന്താ, രാവണൻ വാങ്ങിച്ച വരാന്താ വെച്ചാൽ മനുഷ്യനെ തന്നെ കൊല്ലാൻ പാടുള്ളൂ. എന്നാ ഒന്നുകൂടി കിടന്നിട്ടാണ്, ഒരു പടിയും കൂടി കിടന്നിട്ടാണ് മേഘനാഥൻ ചിന്തിച്ചത് ഒരു മനുഷ്യൻ ഒരുപക്ഷെ കൊന്നേക്കാം. എന്നാ 12 കൊല്ലം തുടർച്ചയായിട്ട് ആഹാരവും നിദ്രയും ഇല്ലാതെ ഇരുന്ന ഒരാൾ, ആഹാരം ഒരുപക്ഷെ വേണ്ട വയ്ക്കാം, പക്ഷെ നിദ്ര വേണ്ട വയ്ക്കാൻ വലിയ പ്രയാസം, അറിയാതെ ഉറങ്ങിപ്പോകും. അപ്പൊ 12 കൊല്ലം ഉറങ്ങാത്ത ഒരാൾ വേണം, ഒരു മനുഷ്യൻ വേണം തന്നെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ട്. വെറുതെ അല്ല ലക്ഷ്മണൻ ഒരു നിഴല് പോലെ ഭഗവാന്റെ കൂടെ വന്നത്. 12 അല്ല, ഈ ലക്ഷ്മണനെ സംബന്ധിച്ച് 14 കൊല്ലവും അദ്ദേഹത്തിന് ആഹാരവും ഇല്ല, ഉറക്കവും ഇല്ല, നിദ്രയും ഇല്ല. അങ്ങനെ ലക്ഷ്മണനും മേഘനാഥനും തമ്മിൽ അത്യുഗ്രമായിരിക്കുന്ന യുദ്ധം. ആ യുദ്ധത്തില് അതാ ലക്ഷ്മണൻ മേഘനാഥനെ വീഴ്ത്തുന്നു. മേഘനാഥൻ വീണതോടുകൂടിയിട്ട് രാവണന്റെ ബലം പൂർണ്ണമായിട്ടും ക്ഷയിച്ചു. ഭഗവാൻ ഓടിച്ചെന്ന് ആ ലക്ഷ്മണനെ അങ്ങ് നന്നായി അലിംഗനം ചെയ്തു. ഭഗവാൻ പറഞ്ഞു, ലക്ഷ്മണ ദുഷ്കരമിത്രയും നീ ചെയ്ത കാര്യം, രാവണി യുദ്ധേ മരിച്ചതോ കാരണം, രാവണൻ താനും മരിച്ചാൻ അറിയുക നീ, ക്രുദ്ധനായി നമ്മോട് യുദ്ധത്തിനായി വരും പുത്രശോകത്താൽ ഇനി ദശഗ്രീവനം. എളുപ്പല്ല, അതിദുഷ്കരമായിരിക്കുന്ന ഒരു കാര്യമാണ് ലക്ഷ്മണ നീയിപ്പോ നിർവഹിച്ചിരിക്കുന്നത്. എല്ലാവരും വന്ന് ലക്ഷ്മണനെ നന്നായി അഭിനന്ദിക്കുന്നുണ്ട്. സന്ദർഭവശാൽ പറയാണ്, ഉത്തരകാണ്ഡം, ശ്രീമദ് രാമായണത്തിലെ ഉത്തരഭാഗത്തിലെ ഉത്തരകാണ്ഡത്തിലെ 1-ാമത്തെ സർഗത്തിലെ അവിടെ പറയുന്നൊരു വിഷയം എന്താ വെച്ചാൽ, എല്ലാവരും വന്ന് രാമനെ നന്നായിട്ട് അഭിനന്ദിക്കുന്നു. പട്ടാഭിഷേകം കഴിഞ്ഞ ഒരു രംഗത്ത് സർവത്ര ഋഷീശ്വരന്മാര് വന്നിട്ട് ഭഗവാൻ ശ്രീരാമേന്ദ്രനെ അനുഗ്രഹിക്കേണ്ട രാവണവധത്തെ കങ്കേമമായിട്ട് പറയുന്നു. എന്നാൽ അഗസ്ത്യ മഹർഷി മാത്രം, ആ കൂട്ടത്തിൽ വന്ന ഒരാളാണ് അഗസ്ത്യര്. അഗസ്ത്യര് വന്ന് എല്ലാവരും കേൾക്കുമാർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, രാമ അങ്ങ് രാവണനെ നിഗ്രഹിച്ചത് അത്ര വലിയ കാര്യമൊന്നുമല്ല, ലക്ഷ്മണന്റെ കരങ്ങളാൽ രാവണി കൊല്ലപ്പെട്ടതാണ് അതികേമായിരിക്കണത്. അപ്പോഴാ ചോദിക്കണത്, എന്തേ ഈ രാവണിക്കൊരു പ്രത്യേകത, രാവണനേക്കാൾ ഒരു പ്രത്യേകത ഈ ഇന്ദ്രിയത്തിന് അല്ലെ മേഘനാഥന് ഉണ്ടാവാൻ എന്താ കാരണം? അപ്പൊ മേഘനാഥനെ കുറിച്ച് കൂടുതലായിട്ട് അറിയണം എന്ന് അവിടെ ചോദ്യം ഉണ്ടായി ഭഗവാന്റെ ഭാഗത്ത് നിന്ന്. അതിനുത്തരമായിട്ട് അഗസ്ത്യാദി മഹർഷിമാരെ രാക്ഷസോൽപത്തിയൊക്കെ പറഞ്ഞു കേൾപ്പിച്ചു കൊടുക്കേണ്ട. അപ്പൊ ഇവിടെ ഏവരും ലക്ഷ്മണനെ നന്നായിട്ട് അഭിനന്ദിച്ചു. രാവണന്റെ ചെവിയിൽ ഈ വാർത്തയെത്തി, അദ്ദേഹം ആകെ തളർന്ന് വിലപിക്കുകയാണ്. ലക്ഷ്മണനെ ആലിംഗനം ചെയ്ത് അനുഗ്രഹിച്ചതായിരിക്കുന്ന ഭഗവാൻ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ പ്രകാശിക്കട്ടെ. നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിനകത്ത് അടിഞ്ഞുകൂടിയതായിരിക്കുന്ന രാക്ഷസീയ ശക്തികള്, കാമക്രോധാദികളാകുന്ന രാക്ഷസീയ ശക്തികള് പൂർണ്ണമായിട്ടും ഇല്ലാതായി തീരട്ടെ എന്ന് ആ സർവേശ്വരനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അതീവ ശ്രദ്ധയോടുകൂടിയിട്ട് ഈ ഒരു ദൃശ്യം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയ ബന്ധുക്കളെ ഏവരുടെയും പാദങ്ങളില് മനസ്സാ നമസ്കരിക്കുന്നു. ഏവർക്കും ആയുരാരോഗ്യ സൗഖ്യം ഭഗവാൻ അനുഗ്രഹിച്ചു നൽകട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ജാനകീകാന്ത സ്മരണം, ജയ ജയ രാമ രാമ. കരചരണകൃതം വാക്കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാപരാധം വിഹിതമവിഹിതം വാ സർവമേതൽ ക്ഷമസ്വ ശിവശിവകരുണാബ്ധേ ശ്രീമഹാദേവ ശംഭോ. മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം.
ശ്രീമതേ രഘുവീരായ സേതുലംഘിത സിന്ധവേ ജിതരാക്ഷസരാജായ രണധീരായ മംഗളം ആസാദ്യ നഗരീം ദിവ്യം അഭിഷിക്തായ സീതയാ രാജാധിരാജരാജായ രാമഭദ്രായ മംഗളം രാജാധിരാജരാജായ രാമഭദ്രായ മംഗളം